ഹലോ അസ്സലാമലൈക്കും. അപ്പം ഞാനിന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ വൈകുന്നേരം നല്ല മഴ ഉണ്ടായിരുന്നു. അങ്ങനെ മഴയെല്ലാം കണ്ട് ആസ്വദിച്ച് കുറച്ച് സമയം അവിടെ ഇരുന്ന് അപ്പോൾ ഇനി അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചായക്ക് സമൂസയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ സമൂസ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് വലിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളകും സവാളയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇനി നേരത്തെ ചിക്കന് ഉപ്പും കുരുമുളകും ഗരം മസാലയെല്ലാം ഇട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മസാലയെല്ലാം നല്ലവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വേവിച്ച് വെച്ച ചിക്കന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ വേവിക്കുമ്പോൾ ഞാൻ നേരത്തെ ഗരം മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് കൊടുത്തിട്ടാണ് ചിക്കൻ വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഇനി മസാലപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ സമൂസ ഷീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇനി കൂട്ടി മസാല ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സമൂസ ഷീറ്റ് കോട്ടാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കുക. അപ്പം മുഴുവൻ സമൂസയും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാകുമ്പോൾ സമൂസ ഇതിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇത് ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് കുറച്ച് മഴയെല്ലാം തോർന്ന സമയത്ത് നമ്മൾ കുട്ടികളെല്ലാം കൂട്ടി വീട്ടിൻ്റെ മുന്നിലുള്ള ചെറിയ തോട്ടിലേക്ക് പോയിട്ടുണ്ട്.
ഇപ്പം കുറച്ച് സമയം കുട്ടികൾ വെള്ളത്തിനെല്ലാം കളിച്ച് നമ്മൾ വീട്ടിലേക്ക് മടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതിലേക്കും ബൈ.